ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ട്രാൻസ്മിഷൻ ജാക്ക് എങ്ങനെ റിപ്പയർ ചെയ്യാം എന്നതാണ്. ഇതാണ് 2 സ്റ്റെപ്പുള്ള ഒരു ട്രാൻസ്മിഷൻ ജാക്ക്. ഇതിൻ്റെ രണ്ടാമത്തെ പിസ്റ്റൻ്റെ ചെക്ക് നട്ട് നമുക്ക് ഒരു പൈപ്പ് റെഞ്ച് ഉപയോഗിച്ച് അഴിക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ചെക്ക് നട്ട് അഴിക്കാം. ഇത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ചെക്ക് നട്ടും. ഫസ്റ്റ് പിസ്റ്റൻ്റെ ചെക്ക് നട്ട് ഇത് തന്നെയാണ്. ഇനി നമുക്ക് പിസ്റ്റൺ ഊരിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഓയിൽ ടാങ്ക്. അടുത്ത നമുക്ക് പിസ്റ്റൻ്റെ സിലിണ്ടർ അഴിച്ചെടുക്കാം. ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇത് ലെങ്തി ആയിട്ടുള്ള ത്രെഡാണ് കൊടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ അഴിക്കുന്നത് നമ്മളുടെ ഇതിൻ്റെ പമ്പാണ്, അതായത് മാനുവലി പമ്പാണ്. ആ പമ്പിൻ്റെ പെഡൽ ആദ്യമേ നമുക്ക് ഊരിയെടുക്കണം. സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ പിന്ന് ഊരിയെടുക്കാൻ ഇത്തിരി കട്ടിയുണ്ട്. അതൊക്കെ ഉണ്ടോ, ഇങ്ങനെ തിരിച്ച് നമുക്ക് ഊരിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. ഇപ്പോൾ ഞാൻ ഊരിക്കൊണ്ടിരിക്കുന്നത് മാനുവൽ പമ്പിൻ്റെ പിസ്റ്റണാണ്. ഇപ്പോൾ നമ്മൾ ഊരിക്കൊണ്ടിരിക്കുന്നത് ഈ മാനുവൽ പമ്പിൻ്റെ പെഡലാണ്. അങ്ങനെ പെഡലിൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റി. അടുത്ത നമ്മൾ അഴിക്കാൻ പോകുന്നത് മാനുവൽ പമ്പ് പിസ്റ്റണും സിലിണ്ടറോടെയാണ്. അത് ഊരി അതിൻ്റെ സീൽ നമുക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്.
ഇപ്പോൾ ഞാൻ അഴിച്ചുകൊണ്ടിരിക്കുന്നത് മാനുവൽ പമ്പിൻ്റെ മാനിഫോൾഡ് യൂണിറ്റാണ്. അത് 4 ബോൾട്ട് വെച്ച് ബേസുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇനി ഇതിൽ 2 മെറ്റൽ പൈപ്പുമായിട്ട് ഓയിൽ പാസേജിന് വേണ്ടി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഡിസ്കണക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഈ പൈപ്പ് കൂടെ നമുക്ക് ഊരിയെടുത്തു കഴിഞ്ഞാൽ അതിത്തിരി ജാമാണ് പൈപ്പ് ഇതിലേക്ക്. അതുകൂടെ ഊരിയെടുത്താൽ നമുക്ക് ഈ യൂണിറ്റ് കംപ്ലീറ്റ് നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ഇനി നമുക്കിത് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. എയർ അടിച്ച് കഴിയുമ്പോൾ ഉള്ള ഡസ്റ്റും ഓയിലും ഗ്രീസും കച്ചവട എല്ലാ വേസ്റ്റുകളും തള്ളി വെളിയിൽ പോകും. അതുകൊണ്ടാണ് നമ്മൾ എയർ അടിച്ച് ക്ലീൻ ചെയ്യുന്നത്. അടുത്ത നമുക്കിനി ഇത് തിരിച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് നമുക്ക് ആദ്യം നമ്മളുടെ ഓയിൽ ടാങ്ക് തിരിച്ച് പിടിപ്പിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ബേസിലുള്ള സീല് പിടിപ്പിക്കാം. അടുത്ത നമുക്ക് സിലിണ്ടർ ബേസിൽ ഒരു സീൽ വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. നമുക്കിനി പൈപ്പ് റേഞ്ച് വെച്ച് ടൈറ്റ് ചെയ്യണം. അതായത് നല്ല ബലമായിട്ട് ടൈറ്റ് ചെയ്ത് വയ്ക്കണം. ഇല്ലെങ്കിൽ അകത്ത് ലീക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൈപ്പ് റേഞ്ച് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. നമുക്കിനി ചെക്ക് നട്ടയിൽ നമുക്ക് അതിൽ സീല് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ ഓയിൽ ടാങ്ക് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോൾ ചെക്ക് നട്ട് നമ്മൾ ആദ്യം 3-4 സീലുകൾ വരുന്നുണ്ട്. അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഇത് ഫസ്റ്റ് പിസ്റ്റണാണ്. ഇതിൻ്റെ ചുവട്ടിലൊരു സീല് വരുന്നുണ്ട്. അത് നമുക്ക് അകത്തിലിട്ടിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് അത് എടുത്തിടാം.
ഇതിൻ്റെ ഓയിൽ ടാങ്ക്. ഇത് താഴത്തെ റബ്ബറുമായിട്ട് ഇരുത്തി മേളിലത്തെ ചെക്കിനട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു ടാങ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിലാണ് ഹൈഡ്രോളിക് ഓയിൽ ഫില്ല് ചെയ്യുന്നത് നമ്മൾ. ഇനി നമുക്ക് സെക്കൻഡറി, അതായത് രണ്ടാമത്തെ പിസ്റ്റൻ്റെ ബാക്കിൽ വരുന്ന സീലൂടെ നമുക്കത് പിടിപ്പിച്ചിട്ട് നമുക്ക് അകത്തേക്ക് കയറ്റി വിടാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊരു സ്പ്രിങ് ഇട്ട് കൊടുക്കാം. സ്പ്രിങ്ങിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് പിസ്റ്റൺ മേളിൽ വന്ന് നമ്മൾ പൊക്കി കഴിയുമ്പോഴേക്കും അത് മേളിൽ വന്ന് ഇടിച്ച് നിൽക്കാതിരിക്കാനാണ്. അതായത് ചെക്കിനട്ടയിൽ വന്ന് ഇടിച്ച് നിന്ന് കഴിഞ്ഞാൽ അതിന് അകത്തെ തേയ്മാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ സ്പ്രിങ് ഇട്ട് കൊടുത്തത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് സെക്കൻഡ് പിസ്റ്റൻ്റെ ചെക്ക് നട്ടിലുള്ള സീല് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നമ്മളിപ്പം പൈപ്പ് റഞ്ച് വെച്ച് ഇതൊന്ന് ജസ്റ്റ് പിടിപ്പിച്ച് വയ്ക്കുകയേ നമുക്ക് പറ്റത്തുള്ളൂ. ഇത് വലിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് ഇതിനെ പമ്പ് ചെയ്ത് ലോഡാക്കിയതിന് ശേഷം മാത്രം നമുക്ക് പൈപ്പ് റഞ്ച് കൊണ്ട് ഇപ്പം പിടിപ്പിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ പൈപ്പ് റഞ്ച് മാറ്റി വെച്ചേക്കുന്നത്. അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് മാനുവൽ പമ്പിൻ്റെ പിസ്റ്റൺ, അതിൻ്റെ സീലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം.
ഇപ്പം മാനുവൽ പമ്പിൻ്റെ മാനിഫോൾഡാണ്. മാനിഫോൾഡിൻ്റെ അകത്ത് നമുക്ക് ബോളും കാര്യങ്ങളും സീറ്റിംഗ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണം പമ്പ് പിടിപ്പിക്കേണ്ടത്. ഇനി നമുക്ക് പിടിപ്പിക്കേണ്ടത് നമ്മുടെ പമ്പ് യൂണിറ്റാണ്. പമ്പ് ആൻഡ് വാൽവ് യൂണിറ്റ്. ഇതിലൂടെ നമുക്ക് അതിൻ്റെ ബേസ് ഇപ്പം നമുക്ക് പിടിപ്പിക്കാം. അതിന് മുമ്പ് അതിൻ്റെ ഹോസ് എല്ലാം പിടിപ്പിച്ചിട്ട് വേണം നമുക്കത് അതിൻ്റെ ബേസ് പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഹോസ് കറക്റ്റായിട്ട് മെറ്റൽ ഹോസ് ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് കറക്റ്റ് ലെവലിൽ. അതുകൊണ്ട് ആദ്യമേ നമ്മൾ അതിൻ്റെ മെറ്റൽ ഹോസ് എല്ലാം പിടിപ്പിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പമ്പിൻ്റെ മാനുവൽ പെഡൽ ഫിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഇതിനെ ചെരിച്ചിട്ടുകൊണ്ടാണ് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പമ്പ് ഓയിൽ ചെയ്ത് നമ്മുടെ ജാക്ക് യൂസ്ഫുള്ളാണോ ശരിയായോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ ലിഫ്റ്റ് അപ്പ് ആകുന്നുണ്ട്. സെക്കൻഡ് പിസ്റ്റണും പൊങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് പിസ്റ്റൻ്റെ ചെക്ക് നട്ട് ടൈറ്റ് ചെയ്തില്ലായിരുന്നു മുമ്പേ. ഇപ്പോഴാണ് നമുക്കത് ടൈറ്റായി, അതായത് ജാക്ക് ടൈറ്റായി നിന്നതിന് ശേഷം നമുക്കത് വലിച്ച് ടൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.